Hi all, Invest Care Live Matter Chapter like Ella Vivos Num Swagadam. E video in the Varanada, Tudor the Verna series Aya, Stokilum, Company Lum Verna problems, Enganaman Slakam, and the Nekurshana. Idinumumum already in the render video upload Shedirnum, Adagana Turk and Link description box will put it under Adinda continuous Iverna Munamte video under them, Idil Nangal Parian Shomikunadam, corporate actions conde or stock in the value will end the lamp changes Varam, and the Nekurshana. Video skip Chia de Murvana Kanuga, Istapatal Thirsia, I'm like Chia and Markarida, Adabolan the channel, either subscribe Chia the Lingle. ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഏറ്റവും പുതിയ നോട്ടിഫിക്കേഷന് വേണ്ടി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക കോർപ്പറേറ്റ് ആക്ഷൻ എന്ന് പറയുമ്പോൾ ആദ്യം തന്നെ നമ്മുടെ മനസ്സിൽ വരുന്നത് ഡിവിഡൻഡ് ആണ് ഒരു കമ്പനി ഡിവിഡൻഡ് ഡിക്ലയർ ചെയ്യുമ്പോൾ അതിന്റെ ഷെയർസിൽ വരുന്ന ചേഞ്ചസ് എന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം ആദ്യം തന്നെ എന്താണ് ഡിവിഡൻഡ് എന്ന് നോക്കാം അതായത് ഒരു കമ്പനിയുടെ പ്രോഫിറ്റിന്റെ ഒരു നിശ്ചിത അളവ് അതിന്റെ ഷെയർ ഹോൾഡേഴ്സിന് നൽകുന്നതിനെയാണ് ഡിവിഡൻഡ് എന്ന് പറയുന്നത് ഡിവിഡൻഡിനെ രണ്ടായി നമുക്ക് ക്ലാസിഫൈ ചെയ്യാം ഇന്റർമീഡിയറ്റ് ഡിവിഡൻഡ് ആൻഡ് ഫൈനൽ ഡിവിഡൻഡ് ഒരു ഫൈനാൻഷ്യൽ ഇയറിൽ അതിൻ്റെ ഇടയിൽ നൽകുന്ന ഡിവിഡൻഡിനെയാണ് ഇന്റർമീഡിയറ്റ് ഡിവിഡൻഡ് എന്ന് പറയുന്നത് ഒരു ഫൈനാൻഷ്യൽ ഇയറിൻ്റെ അവസാനം നൽകുന്ന ഡിവിഡൻഡിനെയാണ് ഫൈനൽ ഡിവിഡൻഡ് എന്ന് പറയുന്നത് ഒരു കമ്പനി എത്ര ശതമാനമാണ് ഡിവിഡൻഡ് നൽകുന്നതെന്ന് ആദ്യം തന്നെ ഡിക്ലെയർ ചെയ്യും അതായത് എത്ര തുകയാണ് ഡിവിഡൻഡ് എന്ന് പിന്നെ ഒരു എക്സ് ഡിവിഡൻഡ് ഡേറ്റും നൽകും അതായത് എക്സ് ഡിവിഡൻഡ് ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഡേറ്റ് വരെയായിരിക്കും ഈ കമ്പനിയിൽ നിന്ന് ഡിവിഡൻഡ് ലഭിക്കുന്നതിനുള്ള സമയം ഒരു കമ്പനി ഡിവിഡൻഡ് ഡിക്ലെയർ ചെയ്യുമ്പോൾ ആ ഷെയറിൻ്റെ വാല്യൂ യൂഷ്വലി കൂടാറാണ് പതിവ് ഇത് എക്സ് ഡിവിഡൻഡ് ഡേറ്റ് ആകുമ്പോഴേക്ക് ആ ഷെയറിൻ്റെ വാല്യൂ ഡിവിഡൻഡിൻ്റെ വാല്യൂവിന് ഈക്വലായി ഒരു കറക്ഷനും നമുക്ക് പ്രതീക്ഷിക്കാം അതിനുള്ള മെയിൻ റീസൺ എന്ന് പറയുന്നത് ഡിവിഡൻഡ് ലഭിച്ച ശേഷം പല ഇൻവെസ്റ്റേഴ്സും സ്റ്റോക്കുകൾ ഡംപ് ചെയ്യുന്നതാണ് എല്ലാ സ്റ്റോക്കിലും ഇതുപോലെ ആവണമെന്നില്ല ചില സ്റ്റോക്കുകളിൽ ഡിഫറൻസ് വരാം പക്ഷേ യൂഷ്വലി ഇങ്ങനെയാണ് സംഭവിക്കാറ് ഈ തന്നിരിക്കുന്ന ഗ്രാഫിൽ നിന്ന് നിങ്ങൾക്ക് കാണാം IOC ഡിവിഡൻഡ് ഡിക്ലെയർ ചെയ്യുമ്പോൾ അതിൻ്റെ സ്റ്റോക്കിൽ വരുന്ന കറക്ഷൻ എത്രത്തോളമാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും ഇനി ഒരു ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അടുത്തൊരു ഇമ്പോർട്ടൻ്റ് കോർപ്പറേറ്റ് ആക്ഷനാണ് ബോണസ് ഇഷ്യൂ ബോണസ് ഇഷ്യൂ എന്ന് പറയുന്നത് ഇപ്പോൾ എക്സിസ്റ്റ് ചെയ്യുന്ന ഇൻവെസ്റ്റേഴ്സിന് ഒരു ഷെയർ കൂടി എക്സ്ട്രാ നൽകുന്ന പ്രോസസ്സിനെയാണ് ബോണസ് ഇഷ്യൂ എന്ന് പറയുന്നത് ഒരു പ്രത്യേക റേഷ്യോയിലായിരിക്കും ഷെയർസ് നൽകുന്നത് എക്സാമ്പിൾ 4:1 എന്ന റേഷ്യോയിലായിരിക്കും ചില കമ്പനികൾ ഷെയർസ് നൽകുന്നത് അതായത് നിങ്ങളുടെ കയ്യിൽ ഒരു ഷെയറാണ് ഉള്ളതെങ്കിൽ ഈ കമ്പനിയുടെ പുതിയ 4 ഷെയർസ് കൂടി ലഭിക്കും അതാണ് ബോണസ് ഇഷ്യൂവിൻ്റെ ഒരു പ്രത്യേകത അതായത് ഇൻവെസ്റ്റേഴ്സ് മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ് വാല്യൂവിൽ ബോണസ് ഇഷ്യൂ കഴിഞ്ഞാലും മാറ്റങ്ങൾ സംഭവിക്കുന്നില്ല യൂഷ്വലി ഒരു ബോണസ് ഇഷ്യൂവിന് ശേഷം സ്റ്റോക്കിൻ്റെ വിലയിൽ ഒരു കറക്ഷനാണ് കാണാറുള്ളത് അതിനുള്ള മെയിൻ റീസൺ എന്ന് പറയുന്നത് ബോണസ് ഇഷ്യൂ കഴിഞ്ഞ ശേഷം ആ കമ്പനിയുടെ EPS റിഡക്ഷൻ സംഭവിക്കുന്നുണ്ട് ഒരു ബോണസ് ഇഷ്യൂവിന് ശേഷം കമ്പനിയുടെ പ്രോഫിറ്റിൽ വലിയ ചേഞ്ചസ് സംഭവിക്കുന്നില്ല അതുപോലെ ബുക്ക് വാല്യൂയിലും സ്റ്റോക്കിനെ സംബന്ധിച്ചിടത്തോളം ചേഞ്ചസ് സംഭവിക്കുന്നില്ല പക്ഷേ ഏണിംഗ് പെർ ഷെയർസിൽ ചേഞ്ചസ് സംഭവിക്കുന്നു കമ്പനിയുടെ റിസർവിലും ചേഞ്ചസ് സംഭവിക്കുന്നു അതുപോലെ ബുക്ക് വാല്യൂ പെർ ഷെയറിലും ഒരു ഡിക്രീസ് സംഭവിക്കുന്നുണ്ട് അതുകൊണ്ടാണ് ഷെയറിൻ്റെ വാല്യൂവിലും യൂഷ്വലി ഒരു കറക്ഷൻ കാണുന്നത് ഇനി അടുത്തൊരു ഇമ്പോർട്ടൻ്റ് കോർപ്പറേറ്റ് ആക്ഷനാണ് ഷെയർ ബൈബാക്ക് ഈ സാഹചര്യങ്ങളിൽ ഒരു കമ്പനി ആ കമ്പനിയുടെ ഷെയർ തന്നെ ബൈബാക്ക് ചെയ്യുകയാണ് പതിവ് ഈ സമയങ്ങളിൽ ഷെയറിൻ്റെ വാല്യൂവിൽ ഒരു ഇൻക്രീസ് ആണ് യൂഷ്വലി കാണാറുള്ളത് അതിനുള്ള കാരണമെന്നത് ഈ ബൈബാക്ക് ഇനീഷ്യേറ്റ് ചെയ്യുമ്പോൾ കമ്പനിയുടെ മാനേജ്മെന്റ് കമ്പനിയുടെ ഗ്രോത്ത് പോസിറ്റീവ് ആണെന്ന ഒരു മെസ്സേജാണ് ഇൻവെസ്റ്റേഴ്സിന് നൽകുന്നത് ആ സമയങ്ങളിൽ ഷെയർ വാല്യൂ ഇൻക്രീസ് ചെയ്യാറുണ്ട് അതുപോലെ EPS ഈ സമയങ്ങളിൽ വർദ്ധിക്കും അതും ഷെയറിൻ്റെ വാല്യൂവിനെ കൂട്ടാറുണ്ട് പക്ഷേ ഓരോ ഇൻവെസ്റ്റേഴ്സും ശ്രദ്ധിക്കേണ്ടത് ഫൈനാൻഷ്യലി സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു കമ്പനിയിലെ ബൈബാക്ക് വരുമ്പോൾ പോസിറ്റീവായി കൺസിഡർ ചെയ്യാൻ സാധിക്കുകയുള്ളൂ ഒരു കമ്പനി ഫൈനാൻഷ്യലി സ്റ്റേബിൾ അല്ലെങ്കിൽ അത് ഇൻവെസ്റ്റേഴ്സിന് അത്ര വലിയ പ്രോഫിറ്റബിൾ ഡിസിഷൻ ആയിരിക്കില്ല കാരണം ഫൈനാൻഷ്യലി സ്ട്രോങ് അല്ലാത്ത കമ്പനി ഒരു ബൈബാക്കിൽ പോകുമ്പോൾ അതൊരു നെഗറ്റീവ് സിഗ്നലാണ് ഇൻവെസ്റ്റേഴ്സിന് നൽകുന്നത് ആ സമയങ്ങളിൽ ഷെയറിൻ്റെ വാല്യൂവിൽ ഒരു കറക്ഷന് ചാൻസ് ഉണ്ട് ഇനിയും പല കോർപ്പറേറ്റ് ആക്ഷൻസും ഷെയറിൻ്റെ വാല്യൂവിനെ എഫക്റ്റ് ചെയ്യാം അടുത്ത വീഡിയോയിൽ അതിനെക്കുറിച്ച് നമുക്ക് കൂടുതലായി പഠിക്കാം ഷെയർ മാർക്കറ്റിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനും പഠിക്കാനും ഞങ്ങളുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ കമൻറ്റ് വഴി അറിയിക്കുക മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം